ബാക്ക് ഓണ സദ്യയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കട്ടിപ്പരിപ്പ് അല്ലെങ്കിൽ പരിപ്പ് കറിയാണ് നമ്മുടെ ഓണം സീരീസിൽ ഇന്നത്തെ റെസിപ്പി. പരിപ്പ് കറിക്ക് വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മുടെ സാധാരണ ചെറുപയറാണ്, തൊലിയോട് കൂടിയ ചെറുപയർ. ഇതല്ലാതെ തൊലിയൊക്കെ കളഞ്ഞ് സ്പ്ലിറ്റ് ചെയ്ത പയറും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിലേതാണ് നമ്മൾ എടുക്കുന്നതെങ്കിലും ആദ്യം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. പയർ നന്നായിട്ട് വറുത്തെടുത്ത് കറി വെച്ചാൽ മാത്രമേ പരിപ്പ് കറിക്ക് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടൂ. മാത്രമല്ല റോസ്റ്റ് ചെയ്യാതെ ഉണ്ടാക്കിയാൽ കറി പെട്ടെന്ന് കേടായി പോവുകയും ചെയ്യും. പാത്രം നന്നായി ചൂടായപ്പോൾ പയറിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ച് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണം. പയർ നന്നായിട്ട് റോസ്റ്റായി കഴിയുമ്പോൾ നല്ലൊരു മണം വരും. മാത്രമല്ല പയറിൻ്റെ കളറിൻ്റെ ഇതേപോലെ ചേഞ്ച് ആയിട്ട് നല്ല ഡാർക്ക് ആകും. ഇപ്പോൾ നന്നായിട്ട് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇനി ഈ വറുത്ത പയറൊന്ന് പൊടിച്ചെടുക്കണം. തീരെ ഫൈനായിട്ടാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ, അതല്ല ചെറിയ പീസസൊക്കെ കറിയിൽ കിടക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ. ഞാനിപ്പോൾ നല്ല പൗഡറാക്കിയിട്ടല്ല പൊടിച്ചിട്ടുള്ളത്, പയറിൻ്റെ ചെറിയ ചെറിയ പീസസ് കിട്ടുന്ന രീതിയിലാണ് ക്രഷ് ചെയ്തെടുത്തത്. ഇനി ഈ പയറൊന്ന് വാഷ് ചെയ്തെടുക്കണം. തൊലിയുടെ അംശങ്ങളൊക്കെ ഉണ്ടല്ലോ, അതങ്ങ് പൊയ്ക്കോട്ടെ. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് അഞ്ചാറ് പ്രാവശ്യം നന്നായിട്ട് തിരുമ്മി കഴുകിയെടുക്കാം. ഇപ്പം ഞാൻ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ ഏകദേശം നന്നായിട്ട് പോയി. വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് പയറ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ പ്രഷർ കുക്കറിലാണ് പരിപ്പ് കറി വയ്ക്കാൻ പോകുന്നത്. ആദ്യം വൃത്തിയാക്കിയ പയറ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1 പച്ചമുളക് നെടുകെ കീറിയത് കൂടി ഇട്ട് കൊടുക്കാം. പരിപ്പ് കറിക്ക് അധിക എരിവ് വേണ്ടാത്തതുകൊണ്ട് 1 മുളക് മതി. ഇനി 5 ചെറിയ ഉള്ളി കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 4 വിസിൽ വരെ കുക്ക് ചെയ്തെടുക്കണം. പയറ് വേകുന്ന സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കണം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 മുറി നാളികേരം ചിരകിയതാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് 3 അല്ലിയോളം വെളുത്തുള്ളിയാണ്. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് അരഞ്ഞു കിട്ടാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒത്തിരി കൂടി പോവണ്ട, നന്നായിട്ട് അരഞ്ഞു കിട്ടില്ല. നല്ല പേസ്റ്റാക്കി അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. 4 വിസിൽ കഴിഞ്ഞപ്പോൾ പ്രഷറൊക്കെ കളഞ്ഞിട്ട് ഞാൻ കുക്കർ തുറന്നിട്ടുണ്ട്. പരിപ്പ് നന്നായിട്ട് വെന്തു. ഇനി അരച്ചു വെച്ചിരിക്കുന്ന നാളികേരത്തിൻ്റെ കൂട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ജാറിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ടാണ് അരപ്പ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യണം. അടുക്കി പിടിക്കുന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് മൂടി തുറന്നിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പം നാളികേരത്തിൻ്റെ അരപ്പും നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ഫ്ലെയിം ഓഫ് ചെയ്യാം. കറി ഇത്രയും കുറുകിയാൽ മതി, കാരണം ചൂടാറി കഴിയുമ്പോൾ കുറേ കൂടി തിക്കായി കിട്ടും. ഇനിയൊരു പാൻ ചൂടാകുമ്പോൾ നെയ്യൊഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് കടുകും വറ്റൽ മുളകും ചെറിയ ഉള്ളിയും 1 പിടി കറിവേപ്പിലയും കൂടി മൂപ്പിച്ചെടുക്കാം. നെയ്ക്ക് പകരം നിങ്ങൾക്ക് ഏത് കുക്കിംഗ് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ സദ്യക്ക് ഉണ്ടാക്കുന്ന പരിപ്പ് കറിയാണെങ്കിൽ കുറേ കൂടി രുചിയും മണവും കിട്ടാൻ നെയ്യാണ് നല്ലത്. നമ്മുടെ സദ്യ സ്പെഷ്യൽ പരിപ്പ് കറി റെഡിയായിട്ടുണ്ട്. ഇൻഗ്രീഡിയൻസിൻ്റെ കറക്റ്റ് അളവും റെസിപ്പിയുടെ ഡീറ്റെയിൽസും പിന്നെ നമ്മുടെ ഓണ വിഭവങ്ങളുടെ പ്ലേലിസ്റ്റ് ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് തോന്നുകയാണെങ്കിൽ അതൊന്ന് ചെക്ക് ചെയ്യണേ.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പ് കറിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. നല്ല ചൂട് ചോറിലേക്ക് ഈ പരിപ്പ് കറിയും കുറച്ച് നെയ്യും പിന്നെ ഒരു പപ്പടവും കൂട്ടി സദ്യ കഴിച്ചു തുടങ്ങുമ്പോൾ ഉള്ള ഒരു രുചിയും മണവും നമ്മൾ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതല്ലേ. അപ്പോൾ ഈ ഓണത്തിന് ട്രൈ ചെയ്ത് നോക്കണേ.